മോസ്കോ ഒന്ന് ഷാലിമാറിലേക്ക് പോകുന്ന ട്രെയിനിലാണ് ഇപ്പോൾ പോകാനുള്ളത്. ടു നാല് നോക്കണ്ട. അയാൾ നമ്മളെ നോട്ട് ചെയ്തെന്ന് തോന്നുന്നു. ട്രെയിൻ ഇറങ്ങി കാസിൽ റോക്കിൽ നല്ല പണി കിട്ടി. നെക്സ്റ്റ് ട്രെയിനും ഇല്ല. ഇനി ട്രെയിനുള്ളത് രാത്രി. ആ എഞ്ചിന് വേർപ്പെടുത്തിയല്ലോ, കയറ്റം കഴിഞ്ഞു തോന്നുന്നു. നിങ്ങൾ പെടലെന്നൊക്കെ കേട്ടിട്ടുണ്ടോ? പക്ഷെ പെട്ട് തെറ്റിയിരിക്കുക എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? അതാണ് ഇപ്പോൾ ഞങ്ങളവസ്ഥ. കാസിൽ റോക്കിലേക്ക് വന്ന് ഇവിടുന്ന് ഒരു മണിക്ക് ട്രെയിൻ ഉണ്ട്, അതിന് പോകാമെന്ന് കരുതിയതാണ്. പക്ഷേ ട്രെയിൻ ക്യാൻസൽ. പിന്നെ ഇനി ട്രെയിനില്ല, ഇനി രാത്രി 1 മണിക്കുള്ളൂ. ഇവിടുന്ന് ബസ്സിന് പോകാൻ നോക്കുമ്പോൾ ഇവിടുന്ന് ബസ്സുമില്ല. ഇനിയിപ്പോൾ അവിടെ ഒരു കാറുണ്ട്, ആ കാറിനോട് സംസാരിച്ച് അയാൾ കുറച്ച് കൂടുതൽ ക്യാഷ് കഴിക്കുന്നുണ്ട്. എന്നാലേ ഞങ്ങളെ മഡ്ഗാവിലേക്ക് തന്നെ എത്തിക്കാമെന്ന് പറഞ്ഞു. 70 കിലോമീറ്റർ ഉണ്ട്. അയാൾ ചോദിക്കുന്ന ക്യാഷ് അഫോർഡബിൾ കുറച്ച് കൂടുതലാണ്, എന്നാലും ക്യാഷ് വേണ്ടേ. നോക്കട്ടെ. എന്താ അവിടെ ബാക്കിൽ ഓംനിയാണ് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്താവുമെന്ന് കണ്ടറിയണം. എനിക്ക് കാസിൽ റോക്കിലേക്ക് വരുന്ന ആൾക്കാർ ചിന്തിച്ചിട്ട് വന്നാൽ മതി. കാസിൽ റോക്കിൽ ഇറങ്ങിയിട്ട് ഞങ്ങൾക്ക് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, അവിടെ ട്രെയിൻ നിർത്തിയപ്പോൾ ഞങ്ങൾ ഇറങ്ങി നടക്കാൻ തുടങ്ങി. ആ നടക്കുന്ന ഇടയിൽ ഞാൻ ഷാക്കിറിനോട് പറഞ്ഞ് ലോക്കോ പൈലറ്റ് നമ്മൾ നോട്ടിട്ടെന്ന് തോന്നുന്നു, നോക്കണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ഊഹ അനുസരിച്ചിട്ട് ലോക്കോ പൈലറ്റ് അവിടെ സ്റ്റേഷനിലുള്ള അവിടുത്തെ RPF ഉദ്യോഗസ്ഥന് എന്തോ മെസ്സേജ് അയച്ചാൽ തോന്നുന്നു, വയർലെസ് വഴിയായിരിക്കും. ഞങ്ങൾ ട്രെയിൻ പാസ്സാവലും അയാൾ പുറത്തേക്ക് ഒരു ഷർട്ട് ഇട്ടിട്ട് ഓടി വന്ന് സ്റ്റേഷൻ്റെ ഉള്ളിൽ നിന്ന്. എന്നിട്ട് ഞങ്ങളോട് ചൂടായെന്ന് പറഞ്ഞാൽ നല്ലോണം ചൂടായി. ഞങ്ങൾ റെയിൽവേ ട്രാക്കിൽ ഇറങ്ങി നടക്കുന്നു, എന്തൊക്കെയോ ഹിന്ദിയിലായതുകൊണ്ട് കുറേ മനസ്സിലായില്ല. തെറിയൊക്കെ ഉണ്ടെന്ന് പഠിച്ചവനെ മാത്രമേ അറിയുള്ളൂ. അങ്ങനെ പിന്നെ എന്താ ചെയ്യണം, അയാൾ പറഞ്ഞു വന്ന ട്രെയിനിൽ തന്നെ കയറിക്കോ അല്ലെങ്കിൽ എന്തൊക്കെയോ പറഞ്ഞ് ഞങ്ങൾ പിടിച്ച് ആ ട്രെയിനിൽ തന്നെ കയറ്റി. അങ്ങനെ വേറെ മാർഗ്ഗമില്ലാതെ ഞങ്ങൾ ആ ട്രെയിനിൽ തന്നെ കയറി പോകേണ്ടി വന്ന്. അതിൻ്റെ ഇടയിൽ വേറൊരു സംഭവം ഞങ്ങൾ ചിന്തിച്ചതെന്ന് വെച്ചാൽ, പക്ഷേ ഒന്നും നമുക്ക് ആ സമയത്ത് തോന്നൂലല്ലോ. പിന്നീടാണ് ഞങ്ങൾ ചിന്തിച്ചത്, ഈ ട്രെയിൻ പോകുന്നത് വരെ അവിടെ എവിടെയെങ്കിലും ഒളിച്ച് നിന്നിട്ട് ഈ ട്രെയിൻ പോയതിന് ശേഷം നടക്കാൻ തുടങ്ങിയാൽ മതിയായിരുന്നു. കാരണം അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ ആൾക്കൊരു 100-200 മെല്ലെ കൊടുത്തിട്ട് റെയിൽവേ ട്രാക്കിൽ നടക്കാമായിരുന്നല്ലോ. അതിൻ്റെ ദൂദ്സാഗറിൻ്റെ അടുത്തായിരുന്നു ഞങ്ങൾ. ഒരു 4 കിലോമീറ്റർ
ദൂരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നഷ്ടമായി. ഞാനേതായാലും തുടക്കത്തിലേ പറയുന്നുണ്ട്, ഒരു അഡ്വഞ്ചർ എന്നുള്ളത് ചെറിയൊരു സിമ്പിളായിട്ടുണ്ട്. കാരണം നടക്കാൻ പറ്റില്ല, എന്തൊക്കെയോ കേസൊക്കെ ആയിട്ട് കുറേ ആൾക്കാരുടെ പേരിൽ കേസും കുറേ ആൾക്കാർ ഫൈനൊക്കെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു, ആൾക്കാർ കൂടുതൽ വന്നിട്ട്. പക്ഷെ ഞങ്ങൾ ഒന്നിച്ച് രണ്ടാൾക്കാരുണ്ടായിരുന്നു, കൊല്ലത്തുനിന്ന് ദൂദ്സാഗർ കാണാൻ വേണ്ടി മാത്രം വന്ന ആൾക്കാർ. അവരെ അവസ്ഥത്തെ വിഷമം വന്നത്. ഞാൻ ഷാക്കിറിനോട് ഫസ്റ്റേ പറഞ്ഞതാണ്, നമുക്ക് പറ്റുകയാണെങ്കിൽ നടക്കുക, അല്ലെങ്കിൽ ട്രെയിനിൽ പോയിട്ട് കാണാമെന്നുള്ളത്. അവർക്ക് നല്ല വിഷമമായിരുന്നു. ദൂദ്സാഗർ കാണാൻ വേണ്ടി മാത്രം വന്ന ആൾക്കാരാണ്. ദൂദ്സാഗർ കണ്ട് കയറാൻ പറ്റാതെ തിരിച്ച് നമ്മൾ മഡ്ഗാവിലേക്ക് പോയി. അവർ നേരെ തിരിച്ച് കൊല്ലത്തേക്ക് പോയി. ഞങ്ങൾ പിന്നെ 2 ദിവസം അവിടെ, ഒരു ദിവസം മഡ്ഗാവിൽ ഫുള്ള് കറങ്ങിയിട്ടാണ് പിന്നെ റിട്ടേൺ വന്നത്. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നുള്ളത് ഞങ്ങൾ ദൂദ്സാഗർ പോയി ഇപ്പോൾ എഡിറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അടുത്തൊരു ഗോവ ട്രിപ്പിലാണ്. ഏകദേശം 1.5-2 മാസമായിട്ടുണ്ടാവും. അതിന് ശേഷമാണ് ഇപ്പോൾ ഈ വീഡിയോ, അന്നത്തെ വീഡിയോൻ്റെ ബാക്കി പോലെ ഇപ്പോൾ ചെയ്യുന്നുള്ള ഒരു എക്സ്പ്ലെയിൻ.